ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനാർദ്ദനൻ മൂക്കുതല. നമ്മളിൽ പലരും ഈ മുന്തിരി കഴിക്കാറുണ്ടല്ലേ? മുന്തിരി മാത്രമല്ല, ഇതിന്റെ ജ്യൂസ് കഴിക്കാറുണ്ട്. അതുപോലെ ഇതിന്റെ പല വെറൈറ്റികളും നമ്മുടെ നാട്ടിലുണ്ട്. അതെല്ലാം നമ്മൾ വാങ്ങി കഴിക്കാറുണ്ട്. പക്ഷെ ഈ മുന്തിരി തോപ്പുകൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? വളരെ ചുരുക്കം പേർ മാത്രമേ ഈ മുന്തിരി തോട്ടം കാണാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ നമുക്കൊരു മുന്തിരിത്തോട്ടം കണ്ടുവന്നാലോ? അതിനായി നമ്മൾ തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽപ്പെട്ട കമ്പം എന്ന സ്ഥലത്തേക്ക്, മനോഹരമായ ഒരു ഗ്രാമത്തിലേക്കാണ് യാത്രയാവുന്നത്. അവിടെ പോയി നമുക്ക് അവിടുത്തെ നല്ലൊരു മുന്തിരിത്തോട്ടം കണ്ട് തിരിച്ചു വരാം. അപ്പൊ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഒരു മുന്തിരിത്തോട്ടം കണ്ടുവന്ന അതേ അനുഭവം നിങ്ങൾക്കും കിട്ടും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. പിന്നെ പോകുന്ന വഴിയിലൂടെ ഉള്ള കുറച്ച് ഗ്രാമ വീതികൾ ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കുറച്ച് കൃഷിത്തോട്ടങ്ങൾ അതുകൂടി കണ്ടുകൊണ്ട് നമുക്ക് തേനി ജില്ലയിലെ കമ്പം എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാം. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോ കണ്ട് മടങ്ങി വരാം. കേരളത്തിലെ അതിർത്തി പങ്കിടുന്ന തേനി ജില്ലയിലൂടെയാണ് ഞങ്ങൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുവശങ്ങളിലും മനോഹരമായ കൃഷിത്തോട്ടങ്ങൾ. ഇനിയും ഒരു 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കമ്പം എന്ന ഗ്രാമത്തിലെത്താൻ കഴിയും. ഈ അതിവേഗ പാതയിലൂടെ 40 കിലോമീറ്റർ സഞ്ചരിക്കുക എന്നുള്ളത് ഒരു അത്ര വലിയ കാര്യമല്ല. എന്തായാലും കമ്പം ഗ്രാമത്തിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങൾ കമ്പം ഗ്രാമത്തിലെത്തിയിരിക്കുന്നു. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം മുന്തിരിത്തോട്ടത്തിലേക്ക് കടക്കണം. നിരവധി ട്രാവലറുകൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ മുന്തിരിത്തോട്ടം കാണാനെത്തിയ ടൂറിസ്റ്റുകളെയും വഹിച്ചു കൊണ്ടുവന്ന വണ്ടികളാണ്. ഇവിടെ MSR മുന്തിരിത്തോട്ടം എന്നൊരു ബോർഡ് കാണാം. ഞങ്ങൾ ഈ ഒരു പ്ലാന്റേഷനിലേക്കാണ് പോകുന്നത്. ഇതുപോലെ നിരവധി പ്ലാന്റേഷനുകൾ ഇവിടെ ഉണ്ട്. എന്തായാലും അകത്ത് കടന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ നേരിട്ട് കാണാം നമുക്ക്. അകത്ത് പ്രവേശിച്ചപ്പോൾ ഞങ്ങൾക്ക് ആദ്യം കാണാൻ കഴിഞ്ഞത് ഒരുപാട് പച്ച കളറുള്ള മുന്തിരിയായിരുന്നു. അത് വളരെ ചെറുതായിരുന്നു. ഇത് പാകമാവാത്ത മുന്തിരിയാണ്, അല്ലാതെ ഈ പച്ച കളർ മുന്തിരി വേറെ വരുന്നുണ്ട്, അതല്ല ഇത്. ഇത് ശരിക്കും പഴുത്ത് വരുമ്പോൾ വയലറ്റും ചുവപ്പും നിറഞ്ഞ ഒരു നല്ല അടിപൊളി കളറായിട്ട് മാറും. അപ്പോൾ അത്തരം മുന്തിരികൾ നമുക്ക് ഇതിനെ അകത്തേക്ക് കടന്നാൽ കാണാവുന്നതാണ്. ഇതൊരു പക്ഷേ ഇവരുടെ ഗോഡൗൺ ആയിരിക്കാനാണ് സാധ്യത. ഞങ്ങൾ അകത്ത് കയറിയിട്ടില്ല. മുന്തിരിത്തോട്ടത്തിൻ്റെ വിശാലമായിട്ടുള്ള ഗ്രൗണ്ടിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നിരിക്കുന്നത്. ഇവിടെ നിരവധി ഏക്കർ കണക്കിനാണ് മുന്തിരി തോട്ടങ്ങൾ ഉള്ളത്. ഒരുപാട് നേരം നടന്ന് ചിത്രീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പ്ലാന്റേഷൻ ഉയരം കുറവാണ്.
അപ്പോൾ ചെറിയ ആൾക്കാർക്കൊക്കെ ഇതുപോലെ നടന്നു പോകാൻ, ഞാൻ കുറച്ച് ഉയരക്കൂടുതലുള്ളത് കൊണ്ട് എനിക്ക് വീഡിയോ ചിത്രീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ നിരവധി കാഴ്ചകൾ ഇവിടത്തെ ചിത്രീകരിച്ചിട്ടുണ്ട്. മുഴുവൻ നടന്ന് ചിത്രീകരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4-5 മണിക്കൂറിന്റെ വീഡിയോ വേണ്ടി വരും. കാരണം അത്ര വലിയ ഒരു പ്ലാന്റേഷനാണിത്. വളരെ മനോഹരമായിട്ടുള്ള പ്ലാന്റേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കണ്ടാൽ ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. അത്രയ്ക്കും മനോഹരവും ഹൃദ്യവും സുന്ദരവുമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. മനസ്സിനെ കുളിരണിയിക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇവിടെ മുന്തിരി പൊട്ടിച്ച് തിന്നാനുള്ള അനുവാദമില്ല, അത് ശിക്ഷാർഹമാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യമെങ്കിൽ ഇവിടെ നിന്ന് മുന്തിരി വാങ്ങിച്ചു പോകാവുന്നതാണ്. വളരെ വിലക്കുറവിലാണ് ഇവര് മുന്തിരി കൊടുക്കുന്നത്. പിന്നെ മുന്തിരിയുടെ ജ്യൂസ് കിട്ടും ഇവിടെ, ഫ്രഷ് ആയിട്ടുള്ള മുന്തിരിയുടെ ജ്യൂസ് കിട്ടും. അതുകൂടാതെ മുന്തിരി കൊണ്ടുണ്ടാക്കിയ വൈൻ നമുക്ക് വാങ്ങിക്കാം. ഇതൊക്കെയാണ് ഈ പ്ലാന്റേഷനിലെ വിശേഷങ്ങൾ. എന്തായാലും നമുക്കൊരിക്കലും നഷ്ടമാവില്ല ഇത് വന്ന് കണ്ടാൽ. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയുന്നവർ ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇത് കണ്ടു പോകാൻ ശ്രമിക്കുക കുടുംബസമേതം. അപ്പൊ ഇനി നമുക്ക് ഈ മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകൾ നടന്നു കാണാം.
was a lonely silhouette, needed somebody to show the way. Yeah, I was a heartbeat with no sound till you came around. Yeah, you showed me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. Nostalgia, you're an echo in my head. Oh, nostalgia, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia, like a symphony of our memories. Oh, like a symphony of our memories. Oh, what if the years turn into gold? The longer we live, yeah, the more we grow. We could be 100 miles apart, but it's never far. Yeah, you show me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. No, nostalgia, you're an echo in my head. Oh, nostalgia, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia, like a symphony of our memories. Oh, like a symphony of our memories. Oh, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia, like a symphony of our memories. Oh, ഈ നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളെ തിരുദണ്ഡം തന്നോളാ. ഈ നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളെ തിരുദണ്ഡം തന്നോളാ. ഈ നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളെ തിരുദണ്ഡം തന്നോളാ. ഈ നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളെ. അപ്പോൾ കമ്പം ഗ്രാമത്തിലെ മുന്തിരി വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി തേനി ഗ്രാമത്തെക്കുറിച്ചുള്ള മറ്റു വിശേഷങ്ങളുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനാർദ്ദനൻ മൂക്കുതല. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് പോകാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. ബായ്. ദൈവങ്ങളെ നേരിട്ട് വന്നോളെ തിരുദണ്ഡം തന്നോളാ. ഞാൻ എൻ്റെ മുറ്റത്തെ കെട്ടിച്ചുറ്റാടുമ്പറേ തളരരുതേ, എൻ്റെ നാവും പിഴക്കരുതേ. ഈ നല്ല നാട്ടിൽ